key, keep it softly spoken, with no strings tying you to me. I'm happy in your company with no emotion, 'cause my love deserves to be free. വെൽക്കം ടു യൂട്യൂബ് ചാനൽ. നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു ഗാലക്സി A70 സ്മാർട്ട് ഫോണാണ്, സാംസങ്ങിൻ്റെ. അപ്പോൾ ഇത് രണ്ട് ഡുവൽ സിമ്മാണുള്ളത്. ഡുവൽ സിം സ്ലോട്ടാണുള്ളത്. 2 സിം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഒക്ടോകർ പ്രൊസസ്സറുണ്ട്, സ്നാപ്ഡ്രാഗൺ ക്വാൽകോമിൻ്റെ. പിന്നെ 128 GB മെമ്മറി ഉണ്ട്, 6 GB റാം ഉണ്ട്, 32 ഫ്രണ്ട് ക്യാമറ, പിന്നെ 5 MP + 8 MP ട്രിപ്പിൾഡ് റിയർ ക്യാമറ. പിന്നെ ഫിംഗർ പ്രിൻ്റ് അതെല്ലാം സ്ക്രീനിൽ തന്നെയാണുള്ളത്. ഒരു ഫാസ്റ്റ് ചാർജിങ് ചാർജറും ഉണ്ട്. ഓക്കെ, നമ്മളൊന്ന് ബ്ലാക്ക് കളറാണ് വാങ്ങിയിട്ടുള്ളത്, സാംസങ് A70. ഇപ്പോൾ നമ്മളൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതിൽ ഒരു ചാർജിങ് കേബിളുണ്ട്, ചാർജറുണ്ട്, ഹെഡ്ഫോണുണ്ട്. സാംസങ് അപ്പോൾ ഇത് ഫാസ്റ്റ് ചാർജറാണ് കൂടെ കിട്ടിയിട്ടുള്ളത്. 5 വോൾട്ട് 3 ആംപിയറാണ് ഇതിൻ്റെ ഔട്ട്പുട്ട്. പെട്ടെന്ന് ചാർജ് ആവും. ഒരു 1 ഹവറിൻ്റെ ഉള്ളിൽ ഫുൾ ചാർജായി കിട്ടും. ഇത്ര സ്പീഡിലാണ് ചാർജ് ചെയ്യണത്. 4500 mAh ആണ് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി. അപ്പോൾ അത്രയും വലിയ ബാറ്ററി ചാർജ് ചെയ്യാൻ, പെട്ടെന്ന് ചാർജ് ആകാൻ ഏറ്റവും നല്ലതാണ് ഈ ഫാസ്റ്റ് ചാർജ്. അപ്പോൾ നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. A70 ബ്ലാക്ക് കളറാണുള്ളത്. ഞാനിവിടെ ജംബോന്ന് വാങ്ങിയത്, ദുബായിൽ. അപ്പോൾ ഓൺ ചെയ്യാതെ